ആദ്യ ചിത്രത്തിൽ തന്നെ ഇപ്പൊ ചോര വീണ മണ്ണിൽ നിന്ന് എന്ന് പറയുന്ന ഒരു വിപ്ലവ ഗാനം, അത് ശരിക്കും കേരളക്കരയാകെ എനിക്ക് തോന്നുന്നു പാർട്ടി വ്യത്യാസം ഇല്ലാതെ തന്നെ എല്ലാവരും പാടിയ ഒരു ഗാനമാണ്. തീർച്ചയായിട്ടും എങ്ങനെയായിരുന്നു അതിലേക്കുള്ളൊരു ഇൻട്രൊഡക്ഷൻ? അതെന്ത് ചെയ്യാനാ, ഈ പറഞ്ഞ പോലെ ഒരു സിനിമ ഒരു ചാൻസസ് ലാൽ ജോസ് നമുക്ക് തരുകയാണ്. അപ്പൊ അതിലൊരു പാട്ട് എഴുതണമെന്ന് അദ്ദേഹം പറയുന്നു. അപ്പൊ അത് അനുസരിച്ചു എന്നുള്ളതാണ് സത്യം. ഞാൻ അതിനകത്ത് അത്രയും വലിയ സംഭവം ഒന്നും ആണെന്ന് ഞാൻ കരുതിയിട്ടൊന്നുമില്ല. എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ, നട്ട് കണ്ട് നട്ട് നാം വളർത്തിയ വിളകളൊക്കെ ഒന്ന് കൊയ്ത് കൊണ്ടുപോയ ജന്മികൾ ചരിത്രമായി എന്നൊക്കെ എഴുതുന്നത് നമുക്ക് അറിയാവുന്ന കാര്യങ്ങളായിട്ട് എഴുതുകയാണ്. കേരളക്കരെ ഒന്നാകെ ഏറ്റുപാടിയ വിപ്ലവ ഗാനത്തിന്റെ ഒരു നാലുവരി. വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം ചേതനയിൽ നൂറു നൂറു പൂക്കളായി പൊലിക്കവേ നോക്കുവിൻ സഖാക്കളെ, നമ്മൾ വന്ന വീതിയിൽ ആയിരങ്ങൾ ചോര കൊണ്ടെഴുതി വച്ച വാക്കുകൾ പൂച്ചയുള്ളൊരായുധങ്ങളല്ല പോരിനാശ്രയം, ചേർച്ചയുള്ള മാനസങ്ങൾ തന്നെയാണതോർക്കണം, ഓർമ്മകൾ മരിച്ചിടാതെ കാക്കണം കരുത്തിനായി, കാരിരുമ്പിലെ തുരുമ്പ് മയക്കണം ജയത്തിനായി. ചോര ചോര നരമ്പുകളിൽ ഇങ്ങനെ അല്ലേ, അതെ കുറച്ച് വരുന്നൊരു ഫീൽ അല്ലേ. വളരെ സോഫ്റ്റ് ആയിട്ട് സംസാരിച്ചിട്ട് പാട്ട് വന്നപ്പോ വന്ന എനർജി നോക്കാണ്. ആദ്യ കവി ആദ്യമായി പറഞ്ഞ വാക്കെന്താണെന്നറിയോ? അല്ല, മാ നിഷാദ. അതെങ്ങനെയായിരിക്കും പറഞ്ഞത്? അരുത് കാട്ടാള, അങ്ങനെയായിരിക്കോ പറഞ്ഞത്? അല്ല അല്ല, എങ്ങനെയായിരിക്കും ഒന്ന് അഭിനയിച്ചു നോക്കിയേ, എങ്ങനെയായിരിക്കും കവി പറഞ്ഞത്? ശ്രീരാമൻ തന്നെ വന്ന് അമ്പ ചെയ്തു കൊല്ലും. എന്ന് പറയുന്നത് അക്കാലത്തെ ഒരു വലിയ തെറിയാണ്. അരുത് കാട്ടാള എന്നാണ് പറയണത്. അല്ല, അങ്ങനെ ചുമ്മാ ഇരിക്കണേ അയ്യേ, അതാണ് കോമഡി. സംഗീത സംവിധാനത്തിലേക്ക് ഏറ്റവും വലിയ കോമഡി ഞാൻ ഇവിടെ വന്നത് തന്നെയാണ് ഇപ്പൊ തോന്നുന്നല്ലേ. നമ്മുടെ എല്ലാവരുടെയും അവസ്ഥയെക്കുറിച്ച് ഇതുപോലെ പറഞ്ഞൊരു കവിതയാണ്. നമ്മൾ കേട്ടപ്പോൾ ഭയങ്കര സീരിയസ് ആയിട്ട് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ചു. പക്ഷെ ഇപ്പം ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് വീണ്ടും കോമഡി ആക്കണമെന്ന് തോന്നുന്നുണ്ട്. വലയിൽ വീണ കിളികളാണ് നാം എന്ന് പാടി നമ്മളെ കൊണ്ട് കൂടെ പാടിച്ച കവി കൂടിയാണ്. അല്ലേ, വലയിൽ വീണ കിളികളല്ലേ നമ്മളെല്ലാവരും. തീർച്ചയായിട്ടും ചിലപ്പോൾ ചിലരെ വിളിക്കുമ്പോൾ ഞാൻ വല പൊട്ടിച്ചു പോയവരെ കേൾക്കാം, ഇവൻ നെറ്റ്വർക്കിനുള്ളിലല്ല എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ. അപ്പൊ അവൻ വലയിൽ വീണ കിളിയല്ല, പല പൊട്ടിച്ച കിളിയാണ്. പല കിളികളും വല പൊട്ടിക്കുന്ന കാലമാണ്. ഇപ്പം അപ്പൊ അത് രണ്ട് മൂന്ന് വരി ഒന്ന് പാടാമോ? രണ്ട് വരി. വലയിൽ വീണ കിളികളാണ് നാ, ചിറകൊടിഞ്ഞൊരിണകളാണ് നാ, വഴിവിളക്ക് കണ്ണ് ചിമ്മുമീ, വഴിയിലെന്ത് നമ്മൾ പാടണം, വെയിലെരിഞ്ഞ വയലിലന്നു നാ, കൊയ്ത്തു പാട്ടു കേട്ടു പാറവേ, ഞാനൊടിച്ച കതിരു പങ്കിടാൻ, കൂടണഞ്ഞ പെൺകിടാവു നീ, വേടനിട്ട കെണിയിൽ വീണു നാ, വേർപെടുന്നു നമ്മളേകരായി, കൂട്ടിലന്ന് പങ്കുവച്ചൊരാ, മുൻകിനാക്കളിനി വിരിയുമോ, ചാഞ്ഞ കൊമ്പിലന്ന് ശാരികേ, ഊഞ്ഞലാടി പാട്ടുപാടി നീ, നിന്റെ ചിറകിൻ ചൂടു തേടി ഞാൻ, ചിറകടിച്ച ചകിത കാമുകൻ, നിന്റെ ചിറകിൻ ചൂടു തേടി ഞാൻ, ചിറകടിച്ച ചകിത കാമുകൻ, വാണി ഭച്ചരക്ക് നമ്മളീ, തെരുവിൽ നമ്മൾ വഴിപിരിയോ, വേടനെന്ന വിറ്റിടുമ്പോൾ നീ, വേദനിച്ചു ചിറകടിക്കൊല, നിന്നെ വാങ്ങുമേതൊരുവനും
അന്യനാകുമെന്റെ ഓമനേ, എന്റെ കൂട്ടിലെന്നും ഏകനായി നിന്നെ ഓർത്തു പാട്ട് പാടും ഞാൻ, എന്റെ കൂട്ടിലെന്നും ഏകനായി നിന്നെ ഓർത്തു പാട്ട് പാടും ഞാൻ. വലയിൽ വീണ കിളികളാണ് നാ, ചിറകൊടിഞ്ഞൊരിണകളാണ് നാ, വഴിവിളക്ക് കണ്ണ് ചിമ്മലീ, വഴിയിലെന്ത് നമ്മൾ പാടണം, ഈ വഴിയിലെന്ത് നമ്മൾ പാടണം.